ഹലോ ഗൈസ്, ഐ എം സാരംഗജ ഫോർ Gaming&Studios. ഞങ്ങളുടെ വീഡിയോ ഒന്നും കാണാത്തവർ പ്രൊഫൈൽ വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ജസ്റ്റ് ക്ലിക്ക് ദാറ്റ് സബ്സ്ക്രൈബ് ബട്ടൺ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വോയിസ് ഓവർ വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കേണ്ടതാണ്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻസായി രേഖപ്പെടുത്തും. ഇപ്പോൾ സമയം രാവിലെ 5 മണിയാണ്. യാത്ര തുടങ്ങുന്നത് ആലപ്പുഴയിലെ തോട്ടപ്പള്ളി എന്ന സ്ഥലത്ത് നിന്നാണ്. നമ്മൾ പോകുന്ന റൂട്ട് ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, കുട്ടിക്കാനം, തേക്കടി. അപ്പം എൻജോയ് ദ ട്രിപ്പ് വിത്ത് us. കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം കഴിഞ്ഞ് കുട്ടിക്കാനം അടുക്കറാകുമ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് വളങ്ങിക്കാനം വാട്ടർഫോൾസ്. നമുക്കവിടെ ഇറങ്ങാനുള്ള അനുമതിയൊന്നുമില്ല. ജസ്റ്റ് ടേക്ക് ഫോട്ടോസ് ആൻഡ് ഗോ എന്ന പോളിസിയാണ്. ഒരു 42 കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. നാഷണൽ ടിക്കറ്റ് ഓഫീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് നമ്മുടെ കാർ പാർക്കിങ്. ഇവിടെ 85 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കാർ പാർക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവരുടെ തന്നെ ബസ്സിലായിരിക്കും നമ്മളെ തേക്കടി ബോർഡ് ലാൻഡിങ്ങിലോട്ട് കൊണ്ടുവന്ന് അതിനുവേണ്ടി ഒരു ഇന്ത്യൻ പൗരന് ഏകദേശം 30 രൂപയാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ സമയം ഏകദേശം 9:30 കഴിഞ്ഞു. 9:30 ഒരു ബോട്ട് വിടുന്നുണ്ടെന്നാണ് ഞങ്ങളോട്. പെട്ടെന്ന് തന്നെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ നെക്സ്റ്റ് ബസ്സിൽ തന്നെ പോകാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ബുക്ക് ചെയ്യാതെ വന്നിരിക്കുന്നു. അവിടെ ടിക്കറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്ന് തിരക്കില്ലെന്നാണ് തോന്നുന്നത്. ബസ്സിലെങ്ങും ആരുമില്ല. ജലരാജ എന്നാണ് നമ്മുടെ ബോട്ടിൻ്റെ ഒരു ഈ ടിക്കറ്റിൽ തന്നെ നമ്മുടെ സീറ്റ് നമ്പരും ബോട്ടിൻ്റെ പേരും എല്ലാം നമുക്ക് കിട്ടുന്നതായിരിക്കും. 295 റുപ്പീസാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്. സാധാരണ അവധി ദിവസങ്ങളിൽ നല്ല തിരക്കുണ്ടാകുന്നതാണ്. എന്നാൽ ഇന്ന് വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ലെന്ന് തന്നെ വേണം പറയാൻ. ഞങ്ങൾക്ക് പെട്ടെന്ന് ടിക്കറ്റൊക്കെ കിട്ടി. സാധാരണ നീണ്ട വരി നിന്നിട്ടാണ് നമുക്ക് ടിക്കറ്റൊക്കെ ലഭിക്കുന്നത്. എപ്പോഴും ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. periyarfoundation.org എന്നാണ് വെബ്സൈറ്റിൻ്റെ പേര്. അവിടെ ഇവിടെയുള്ള എല്ലാ ആക്ടിവിറ്റീസിൻ്റെയും ഓൺലൈൻ ബുക്കിംഗ് ലഭ്യമാണ്. റിസോർട്ട്സ് ആൻഡ് ജംഗിൾ വാക്ക് ഇതൊക്കെ അവിടെ ലഭ്യമായിരിക്കും. തേക്കടി വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻസായി രേഖപ്പെടുത്താനാണ്. ഇനിയും ഇമ്പ്രൂവായി പുതിയ വീഡിയോ ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. ഇതുവരേക്കും ബൈ. താങ്ക് യു.